हलो एवरी वन वेलकम बैक टू अवर चैनल फ्रेंड्स नसी सो ना वाट इफि एपिसोड नयन सो एपिसोड नयन का सीसण वण फाले आई कुछ बेटर अल ओके ना फाले नाम वीडियो डीटेल नोक बट सिंपाइटें वाचर आचिने कुछ रूलसु वाचर कम्यूनिटी की रूलसु अब आूलसें वाचर एपिसोड फिनाले ब्रेकउट अब ब्रेकउटे ना गार्डियन ऑफ गैलक्सी टीमें गार्डियन ऑफ गार्डियंस ऑफ एंत मल्टीवेस टीमें एक्सपेषली अल्ट्रॉन डिफीट वेटी सो अब ना अल्ट्रॉन तलवन डिफीट आटोर क्यों ना टोणिया यथार्थ एपिसोड को टोणी मरी आश्वासम तेनालीरु अंत मत क्यों डॉक्टर स्ट्रेंजि पवर एत्र क्यों नमुक फिनाले का सो मतलब नम्बर एपिसोड नयन नाम नोक अब नोक मे आदमें परानर क्यों वीडियो आदमी का आलका दैवेदे चानल सपोर्ट सब्सक्राइब तोट बेल क्लिक या मत वीडियो नोटिफिकेशन ओरों वरिद्ध नाम ओपनिंग षोटे नोक ना क्याप्टन विंटर सोल्जियर विंटर सोल्जियर कपल फाइट एक्सपेषली कपल फाइट क्याप्टन विंटर सोल्जियर तमिल टाइम फाइट अब आमय तो आइटे नमक रेप्लिकेट का क्याप्टन कार्टर और सिंगि रोल सो एंत वाले रसकर फाइट नमक का ओके अंश नमुक नोक अब ना ब्लैक विडो और क्यों पर नी सिंगि आयोजन कमिट आईकूर क्यों बर्नार्ड कार्टर नईम पर सीरियसली आईम ऑलरेडी नमुक आ और ब्लैक विडो सेज ब्लैक विडो क्याप्टन कार्टर अब फ्रेंड आने नमुक का सो आमय पर आ और बर्निंग कार्टर नईम नमुक ऑलरेडी इन मुंब नमुक और एजेंट क्याप्टन कार्टर सीरीस नमुक का डकने का नमक पेर पर मे बी अदा अब उद्देश्य क्यों अंश नमुक नोक अब ना वाचर वर सो वाचर वह ना क्याप्टन कार्टर कूटिको अब आदि पिकेट सो अंश नमुक नोक सो अब नमुक आइट सीक्वें एक्सपेषली नाम सीनसुट रेप्लिकेट सोल्जर अंतर ना क्याप्टन अमेरिकन तमिल टाइम कपल फाइट अंत अंश नमुक नोक स्टार लाडे तेड़ी ना वाचर स्टार लाडे तेड़ी वाचर एक्सपेषली ना ब्लैक पैंथर ईर वेलडी स्टार लाड अगर ना स्टार लाड ना चैडविक बोसमैन पिक सो बोस पिके नमुक पुलिकार वोईस ना चैडविक बोसमैन वोईसा को फाइनल वोईसा अब इधर लास्ट प्रोजक्ट मिस्टर ना चैडविक बोसमैन एंड पुलिकार चूस सो अश नमुक नोक ना गमोर टोनी स्टार्क निकर सकार सो ना टोणी स्यूट वाले व्यतस्तु अब सकार वेस्ट वे निर्मित स्यूटा अंत समय ना टोणिये पिका ना गमोर पिको सो एक्सपेषली टोणी वास् गमोरा एपिसोड प्लाना पता एपिसोड सीसण टूवल मैं मतलब क्यों टोणी गमोर तमिल इंफिनिटी स्टोण मौत ब्रेक क्राश का एपिसोड अगत टोणी आर इंफिनिटी स्टोण लेवल सीनसून पर प्लानिंग बट अब ब्रेक नमक एपिसोड सीसण टूवल मैट ना गमोर पिको नयन एपिसोड ना टोणी स्टार्क आ समय पर या ना गैलक्सी रक्षिकानु शील्ड बिल्ड प्लानिंग क्यों ऑलरेडी ना आल्ट्रोन निर्मित ना टोणी स्टार्क अदान इतमात्र वाले वाली रीती पणी वन निकल बट वाली शील्ड बिल्ड क्यों ना यूनिवेस अलग गैलक्सिये रक्षिक रीती शील्ड एत्र वाले वैलिए रीती आई टोणी निर्मी आलोच सो अदा मे बी टोणी आ प्लानिंग ऑलरेडी मुनकूटी ना वाचन अलोम टोणी टोणी आ बुद्धि अलोम टोणी चयन इन पणि पाला सो अब चूस रीती ना गमोरे चूस इंश नोक ना वकांडे वकांडे शेष ना किलमोंगन चूस किलमोंगर वकांडे और ब्लैक पैंथर किंग निका सो आ समय पर हेलपन आईस किलमोंगन एड़ा अब किलमोंगन कई ना अल्ट्रोन हेड सो अल्ट्रोन हेड कई वोचान किलमोंगर आज अशम टीम ना डॉक्टर स्ट्रेंजि हेड की निर्तीको और गार्डियंस ऑफ मल्टीवर्स टीम बिल्ड सो टीम बिल्ड आमय ना तोरने नोक तोरने रग्नारोक बीच सीनो एक्सपेषली अप्लिकेट रीती
നമുക്ക് തോൻ അവിടെ കാണിക്കുന്നുണ്ട്. എക്സ്പെഷ്യലി കിൽമോങ്കറിനെയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്ന എന്താണെന്നുള്ളത് ഓരോന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഇൻഫിനിറ്റി സ്റ്റോൺ, അത് ഇൻഫിനിറ്റി സ്റ്റോൺ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളതടക്കം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡോക്ടർ സ്ട്രേഞ്ച് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. സോ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് എക്സ്പെഷ്യലി ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വാങ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു ഇൻഫിനിറ്റി സ്റ്റോറിനെ പറ്റിയിട്ട് എക്സ്പെഷ്യലി നമ്മുടെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. സോ ആ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ റെപ്ലിക്കേറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. സോ അതും വളരെ ഗംഭീരമായിട്ടാണ് ഉണ്ടായിരുന്നു. സോ അതിനുശേഷം നമുക്ക് നോക്കുകയാണെങ്കിൽ തോർ ഇതെല്ലാം വെറുതെയാണ്, ലോക്കി നീ എന്തിനാണ് ഒരു മാജിക്കൊക്കെ കാണിക്കുന്നത്, നീ വാ നോർമൽ ആവ് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ ലോക്കിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നാണ് ആ ഒരു സമയത്ത് നമ്മുടെ തോർ വിചാരിച്ചിരിക്കുന്നത്. ബട്ട് എനിക്ക് തോന്നുന്ന ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്രേഗയുടെ കീഴിലല്ല ലോക്കിയുടെ വളർന്നിട്ടുള്ളത്, ഫ്രേഗയാണ് മാജിക്കൊക്കെ ലോക്കിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ലോക്കി ഈ ഒരു ടൈമിൽ ഈ ഒരു യൂണിവേഴ്സിൽ ഈ ഒരു റിയാലിറ്റിയിൽ ക്ലോസ് ജോയിൻ ആയിട്ടാണുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് ലോക്കിയാണ് ഇത് ചെയ്തതെന്നുള്ളൊരു കാര്യം തോർ വിചാരിച്ചെന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. എക്സ്പെഷ്യലി ആ ഒരു സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ പ്ലാനിങ് എന്താണെന്നുള്ളതൊക്കെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഗമോരയുടെ കയ്യിലൊരു ഇൻഫിനിറ്റി ക്രാഷ് ചെയ്യുന്ന രീതിയിൽ വെപ്പണുണ്ട്. സോ ആ ഒരു വെപ്പൺ യൂസ് ചെയ്ത് നമുക്ക് ഇൻഫിനിറ്റി സ്റ്റോൺസിനെയൊക്കെ നശിപ്പിക്കാം, അത് നമുക്ക് എടുത്തിട്ട് എന്ന് പറയുന്നുണ്ട്. സോ ടോണി ഓർ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റോക്കറ്റ് ഇവരിലാരെങ്കിലും ആയിരിക്കാം മേ ബി ഈ ഒരു ഇൻഫിനിറ്റി ക്രാഷറായിട്ടുള്ള ആ വെപ്പൺസ് ക്രിയേറ്റ് ചെയ്തിരിക്കാനൊരു സാധ്യത. അതാരാണെന്നുള്ളത് നമുക്കിവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടില്ല. സോ പ്ലാൻ എന്താണെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതെങ്ങനെ ചൂസ് ചെയ്യുന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ അൾട്രോൺ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. സോ എന്ത് ചെയ്യുന്നുണ്ട്, വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒന്നാണ് എന്നൊക്കെ പറയുന്നുണ്ട്. സോ അതിനുശേഷം സോ എല്ലാ പ്ലാനറ്റിലെയും ലൈഫ് ഇല്ലാതാക്കാൻ നോക്കുന്നുണ്ട്. ആൾറെഡി എല്ലാ പ്ലാനറ്റിലെ ലൈഫ് തകർത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് റിട്ടേൺ കൊണ്ടുവരണം, ആ ഒരു വ്യക്തിയെ നമുക്ക് കൺട്രോൾ ചെയ്യണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് ഡോക്ടർ സ്ട്രേഞ്ച് ആണ് ഇതിനെല്ലാത്തിനും ഹെഡായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ച് കാര്യങ്ങളൊക്കെ ട്രീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അതിനുശേഷം തോറ ആ ഒരു സമയത്തും പാർട്ടി തോറായിട്ട് നമ്മൾ കാര്യങ്ങൾ അടിച്ച് വിളിച്ച് ബിയറൊക്കെ വെച്ചിട്ട് ഉള്ളൊരു സീൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കിൽമോങ്കർ ആ ഒരു സമയത്ത് അൾട്രോണിൻ്റെ ഹെഡ് എടുത്ത് വെച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സീരിയസ്ലി ആ ഒരു സമയത്ത് നമുക്ക് കിൽമോങ്കർ ആൾറെഡി ജീനിയസ് ആണ് അല്ലേ, എക്സ്പെഷ്യലി ഒരു ജീനിയസ് ആണ്. സോ അത് വെച്ചിട്ട് ഇനി എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം നമുക്കറിയില്ല. അതിൻ്റെ തോർ ആ ഒരു സമയത്ത് അറിയാതെ അബദ്ധത്തിൽ ബിയറൊക്കെ കുടിച്ചിട്ട് തൻ്റെ പവർ ഉണ്ടാക്കുകയാണ്. സോ ആ ഒരു പവർ യൂസ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ അൾട്രോൺ ഇവരെ കണ്ടെത്തുന്നത്. സോ ഉടനെ തന്നെ ഇവർ വേറൊരു പ്ലാനറ്റിലേക്ക് പ്ലാൻ സെറ്റ് ചെയ്ത് പോകുന്നുണ്ട്, ഒരു ലൈഫൊന്നും ഇല്ലാത്തൊരു പ്ലാനറ്റിലേക്ക്. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ ആ ഒരു പ്ലാനറ്റ് അൾട്രോൺ നശിപ്പിച്ചിട്ടുണ്ടായിരിക്കില്ല. അങ്ങനത്തെ ഒരു പ്ലാനറ്റിൽ പോയി നിന്നിട്ട് പിറ്റേന്ന് യുദ്ധം നടത്താമെന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ഒരു സമയത്ത്, ഫൈറ്റ് നടത്താമൊക്കെ ആലോചിച്ചിരിക്കുന്ന ഒരു സമയത്താണ് തൻ്റെ വിട്ടിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പെഷ്യലി അൾട്രോൺ മനസ്സിലാക്കി വരുന്നത്. അൾട്രോൺ മനസ്സിലാക്കി അങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ച് എക്സ്പെഷ്യലി ഒരു സ്പെല്ലൊക്കെ വെച്ചിട്ട് ഒരു പ്രൊട്ടക്ഷൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. സോ ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന സമയത്ത് എക്സ്പെഷ്യലി എന്ത് ചെയ്യുന്നുണ്ട്, കോമിക്ക് ലുക്കിൽ നമുക്ക് അവർ കിങ്ങിൻ്റെ ആ ഒരു കിരീടമൊക്കെ വെച്ചിട്ടുള്ള തോറിനെ നമുക്ക് അവിടെ കാണിക്കുന്നുണ്ട്. അത് പക്കയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. സോ എല്ലാവർക്കും മാജിക് വെച്ച് എല്ലാവരും പ്രൊട്ടക്ട് ചെയ്തു, ഷീൽഡ് വെച്ച് പ്രൊട്ടക്ട് ചെയ്തു. സോ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റോൺ കളക്ഷന് വേണ്ടിയിട്ട് എക്സ്പെഷ്യലി സ്റ്റോൺ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗമോറയും പോകുന്നുണ്ട്. സോ നമ്മുടെ ഗമോറ പോവാണ്, ഗമോറ എടുത്ത് പറയുന്നുണ്ട് ഇതുപോലെ സ്റ്റോൺ കിട്ടുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, മൊത്തത്തിൽ ക്രാഷ് ചെയ്ത് കളയണം എന്നുള്ളൊരു കാര്യം. അതിൻ്റെ അതേസമയത്ത് നമ്മുടെ കിൽമോങ്കറും തോറും സോ എതിർക്കാനായിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ് നമുക്ക് കാണിക്കുന്നത്. സോ തോറെടുക്കാൻ എതിർക്കാൻ നിൽക്കുന്ന ഒരു സമയത്ത് തോറിൻ്റെ ആ ഒരു ആർമി ആ ഒരു എന്താ പറയുക, മിനാൻമറിൽ നിന്നും പോകുന്ന ഒരു തണ്ടർ പവർ ഉണ്ടല്ലോ, അതിനെ വളരെ വലിയ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈസി ആയിട്ട് അൾട്രോൺ ഒബ്സർവ് ചെയ്യണം. സോ ഒബ്സർവ് ചെയ്യുന്ന ആ ഒരു സീനെ നമുക്ക് നോക്കുകയാണെങ്കിൽ എക്സ്പെഷ്യലി അയൻമാനും ഇതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു മിയന്മറിൽ നിന്ന് വരുന്നതിൻ്റെ തണ്ടനെ ഒബ്സർവ് ചെയ്യാനുള്ളൊരു പവർ അയൻമാൻ്റെ സ്യൂട്ടിനുണ്ട്. സോ അതുപോലെ തന്നെ മേ ബി അത് അയൻമാനാണല്ലോ ഇവർ അൾട്രോണെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. സോ അതുപോലെ തന്നെ പവർ മേ ബി ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ വിഷനെ കിട്ടിയിട്ടുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ അൾട്രോണിൻ്റെ കയ്യിൽ ആ ഒരു സോൾ സ്റ്റോൺ ഇരിക്കുകയാണല്ലോ. സോ ആ ഒരു സോൾ സ്റ്റോണും അതിൻ്റെ അതുപോലെ തന്നെ എക്സ്പെഷ്യലി റിയാലിറ്റി സ്റ്റോൺ, പവർ സ്റ്റോൺ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് കൊല്ലാനായിട്ട് നോക്കുകയാണ്. കൊല്ലാനായിട്ട് നോക്കുന്ന സമയത്ത് ബട്ട് നടക്കുന്നില്ല. സോ ആ ഒരു സമയത്താണ് നമ്മുടെ തോറിൻ്റെ കയ്യിലിരിക്കുന്ന മിയാൻമർ, അതും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മില്യൺ മിയാൻമറാക്കി മാറ്റിയിട്ട് ഡോക്ടർ സ്ട്രേഞ്ച് യൂസ് ചെയ്യുന്നത്. സോ ഇത് എക്സ്പെഷ്യലി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, താനോസ് ഫൈറ്റ് ഉണ്ടല്ലോ, താനോസുമായിട്ടുള്ളൊരു ഫൈറ്റിൽ ഇതുപോലെ നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ച് മില്യൻസ് ആയിട്ട് രൂപത്തിൽ മാറുന്നുണ്ട്. സോ അതാണ് നമുക്കിവിടെ ലൈറ്റായിട്ട് റെപ്ലിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്, ക്യാപ്റ്റൻ കാർട്ടർ, ബ്ലാക്ക് വിഡോ, സ്റ്റാർലാർഡ് ഇവരൊക്കെ തന്നെ ഒരുമിക്കുകയാണ്. എക്സ്പെഷ്യലി അവിടെ നമ്മുടെ ബ്ലാക്ക് വിഡോയിൽ ഒന്ന് ഇടയിൽ വന്നിട്ട് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോഴാണ് നമ്മളെ ക്യാപ്റ്റൻ പറയുന്നത് ഞാൻ എൻ്റെ റിയാലിറ്റിയിൽ നീ ഞാൻ ബെസ്റ്റ് ഫ്രണ്ടാണ്, ബി എഫ് എഫ് ആണെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഒക്കെ അവർ ഒരുമിച്ച് എതിർക്കുകയാണ്. എക്സ്പെഷ്യലി നമ്മുടെ യാൻഡും സ്റ്റാർലാർഡും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഫൈറ്റ് ഉണ്ട് നമ്മുടെ ആദ്യത്തെ ഒരു എപ്പിസോഡിൽ. സോ ആ ഒരു സമയത്ത് കളക്ടറിനെ ഡിഫീറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു ഒരു എന്താ പറയുക, ഒരു ടിക്കറ്റ് ടിക്കറ്റ് ഒരു ട്രിക്കാണ് ഇവിടെ നമുക്ക് യൂസ് ചെയ്യുന്നത്, ബ്ലാക്ക് വിഡോയും ക്യാപ്റ്റൻ കാർട്ടറും. എക്സ്പെഷ്യലി അത് പെർഫെക്റ്റായിട്ട് റിപ്ലിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പന്തർ ആ ഒരു ബ്ലാക്ക് പന്തർ അവർ സ്റ്റോൾസോണ് ലൈറ്റായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ അൾട്രോൺ അറിയാത്ത രീതിയിൽ എടുക്കുകയാണ്. സോ അവർ സോൾ സ്റ്റോൺ എടുക്കുന്നുണ്ട്. എക്സ്പെഷ്യലി ആ ഒരു ടൈമിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻ കാർട്ടർ
നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്, തോറിൻ്റെ മിയാൻമാർ പിടിച്ച ഒരു ലിഫ്റ്റ് പോലെ, ഒരു ലിഫ്റ്റായിട്ട് യൂസ് ചെയ്തുകൊണ്ട് തോറിൻ്റെ ആ ഒരു മിയാൻമാരിൽ വന്ന് ലൈറ്റായിട്ട് അവിടെ വന്ന് ലാൻഡ് ആവാണ്. എസ്പെഷ്യലി ഇത് മിയാൻമാറിൽ പിടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മിയാൻമാരിനെ ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അതിന് അത്രമാത്രം വർത്തിയാണ് നല്ല അതിൻ്റെ ഒരു ഒരു മീനിങ് എന്ന് പറയുന്നത്. എസ്പെഷ്യലി ആ ഒരു മിയാൻമാർ പിടിച്ചുകൊണ്ട് അവിടെ നിന്നും ലിഫ്റ്റായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ലിഫ്റ്റ് കേട്ട് വരുന്നത് പോലെയാണ് വരുന്നത് എക്സ്പെഷ്യലി. അതിനുശേഷം മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനുശേഷം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു യെസ് ആ ഒരു ആർമറിനെ ആ ഒരു മിയാൻമാറിനെ ലിഫ്റ്റായിട്ട് യൂസ് ചെയ്തുകൊണ്ട് വന്നിട്ട് ആ ഒരു സ്പെൽ ഷീൽഡ് ഉണ്ടല്ലോ, അതിനെന്ത് ചെയ്യുന്നുണ്ട്, മാക്സിമം അവരെന്ത് ചെയ്യുന്നുണ്ട്, സംരക്ഷിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ ആ ഒരു സ്പെല്ല് അതിനെ ബ്രേക്ക് ചെയ്ത് അവരൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് നമ്മുടെ അൾട്രോൺ നിൽക്കുന്നത്. അപ്പോഴാണ് നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ള ഒരു സ്റ്റോൺസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഇവരുടെ ഈ അൾട്രോണിൻ്റെ കയ്യിലിരിക്കുകയാണ്. ഡോക്ടർ സ്ട്രേഞ്ച് ഈ ഒരു സമയത്താണ് നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്, ഡ്രാഗൻ്റെ ആ ഒരു പവർ യൂസ് ചെയ്ത് നമ്മുടെ അൾട്രോണെ എരിച്ചു കളയാനായിട്ട് ശ്രമിക്കുന്നത്. സോ എരിച്ച് കളയാനായിട്ട് ശ്രമിക്കുന്ന അതേ സമയത്തിന് ആ ഒരു സോൾ സ്റ്റോൺ മിസ്സിംഗ് ആണെന്നുള്ളൊരു കാര്യം അൾട്രോണ് മനസ്സിലാവുന്നുണ്ട്. സോ ഈ ഒരു മിസ്സിംഗ് ആയ സമയത്ത് തന്നെ അൾട്രോണ് ദേഷ്യം വരാണ്. സോ നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ച് അതേ സമയത്തിന് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മാർവൽ സോംബീസിനെ എല്ലാവരെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാണ്. അപ്പോൾ ആദ്യമേ ലീഡപ്പ് ചെയ്ത് വരുന്നത് ക്യാപ്റ്റൻ അമേരിക്ക തന്നെയാണ്. സോ ഇവിടെ പോലും ലീഡപ്പിന് ക്യാപ്റ്റൻ അമേരിക്ക വിട്ടിട്ടുള്ളൂ, വേറെ ആരും. സോ എല്ലാവരും വരുന്നുണ്ട്. അതിൽ സ്പെഷ്യലായിട്ട് വരുന്നത് നമ്മുടെ സ്കാർലറ്റ് വിച്ച് ആണ്. എസ്പെഷ്യലി സ്കാർലറ്റ് വിച്ചും അൾട്രോണും തമ്മിലൊരു ഫൈറ്ററൊക്കെയാണ്. സോ ആ ഒരു ഫൈറ്റിൽ സ്കാർലറ്റ് വിച്ചിനെ തോൽപ്പിക്കാണ് അൾട്രോൺ. സോ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, തോറ്. സോ തോറിന് ആ ഒരു എൻഡ് ഗെയിമിൽ നമുക്കൊരു റെഫറൻസ് ഉണ്ട്. എക്സ്പെഷ്യലി അതുപോലെ ആ ഒരു തോറും നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്, അൾട്രോണും തമ്മിലുള്ള ആ ഒരു ഫൈറ്റ് എസ്പെഷ്യലി നമുക്കവിടെ നടക്കുകയാണ്. അപ്പോൾ അതേ സമയത്ത് തന്നെ നമ്മൾ അൾട്രോണ് ഒരു വലിയൊരു ബ്ലാസ്റ്റിംഗ് അവിടെ ഉണ്ടാക്കുകയാണ്. വലിയൊരു ബ്ലാസ്റ്റിംഗ് ഉണ്ടാക്കി എല്ലാവരെയും കൊല്ലാം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഒരു ബ്ലാസ്റ്റിംഗ് നടത്തുമ്പോൾ ഡോക്ടർ സ്ട്രേഞ്ച് ആ പവർ യൂസ് ചെയ്തിട്ട് അധികം എന്ത് ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു പവറുള്ളൊരു വ്യക്തിയായിട്ട് നമുക്ക് ഡോക്ടർ സ്ട്രേഞ്ചിനെ അവിടെ കാണിക്കുന്നുണ്ട്. സോ ക്യാപ്റ്റൻ കാർട്ടർ ആണെങ്കിലും അതേസമയത്ത് നമ്മൾ ബ്ലാക്ക് വിഡോ ആണെങ്കിലും ഒരുമിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ഫൈറ്റ് ചെയ്യാണ്. ആ ഒരു സിവിൽ വാർ ടൈപ്പിൽ റെപ്ലിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇപ്പോൾ എന്തായാലും അവരിപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അതിനകത്ത് നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയും നമ്മുടെ വിൻ്റർ സോൾജിയർ ആയിരുന്നു ബെസ്റ്റ് ഫ്രണ്ട്സ് എങ്കിൽ ഇവിടെ നമുക്ക് റെപ്ലിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ ബ്ലാക്ക് വിഡോയും എക്സ്പെഷ്യലി നമ്മുടെ ക്യാപ്റ്റൻ കാർട്ടറുമാണ് ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് കാണിക്കുന്നത്. അതേസമയത്ത് അത് റെപ്ലിക്കേറ്റ് ചെയ്യുന്ന ഒരു സമയത്തിനും നമ്മുടെ അൾട്രോൺ എന്ത് ചെയ്യുന്നുണ്ട്, വളരെ വലുതാവുന്ന ഒരു രീതിയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഭീമാകാരമായിട്ടുള്ളൊരു അൾട്രോണായിട്ട് മാറുന്നുണ്ട്. സോ ഒരു ഭീമാകാരനായിട്ടുള്ളൊരു അൾട്രോണായിട്ട് മാറുന്ന അതേ സമയത്ത് നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ച് തൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പവർ യൂസ് ചെയ്ത് അവരെന്ത് ചെയ്യുന്നുണ്ട്, ഹ്യൂമാ ഗാർഡിയനെ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു അൾട്രോണെ ചെറുതാക്കാണ്, നോർമലാക്കാണ്. സോ അതേ സമയത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ ടൈമിനെ ഫ്രീസ് ചെയ്യാൻ അൾട്രോൺ, ടൈം ഫ്രീസ് ചെയ്ത് എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, ഫ്രീസ് ചെയ്ത് നിർത്തുന്ന ഒരു സമയത്തിനും നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ കയ്യിലും ആൾറെഡി ഒരു ടൈം സ്റ്റോൺ ഉണ്ട്, ഐ ഫഗമണ്ടയിൽ. അപ്പോൾ ആ ഒരു ടൈം സ്റ്റോൺ യൂസ് ചെയ്ത് ഡോക്ടർ സ്ട്രേഞ്ച് മാത്രം പുറത്തു വരാണ്. ഡോക്ടർ സ്ട്രേഞ്ച് മാത്രം പുറത്ത് വന്നിട്ടൊരു ഫൈറ്റ് വീണ്ടും നടക്കുകയാണ്. സോ ഒരു ഫൈറ്റ് വീണ്ടും നടക്കുന്ന അതേ സമയത്തിനും അൾട്രോണും തമ്മിലൊരു ഫൈറ്റ് എടുക്കണം. അപ്പോൾ ആ ഒരു സ്പെൽ ആൾറെഡി യൂസ് ചെയ്തിട്ടുണ്ടല്ലോ. അതേ സമയത്ത് നമ്മുടെ ഗമോറ ആ ഒരു സ്റ്റോൺസൊക്കെ തന്നെ എന്ത് ചെയ്യുന്നത്, തകർക്കാനായിട്ട് ആ ഒരു ക്രാഷ്, ആ ഒരു സ്റ്റോൺ ക്രാഷിൽ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മൊത്തത്തിൽ തകർക്കാൻ നോക്കുന്ന സമയത്താണ്. എക്സ്പെഷ്യലി ഇത് വേറൊരു യൂണിവേഴ്സിൽ ഉണ്ടാക്കിയ ഒരു സ്റ്റോൺ ക്രാഷാണ്. അത് വെച്ചിട്ട് ആ ഒരു യൂണിവേഴ്സിലെ സ്റ്റോണിന് മാത്രമേ തകർക്കാൻ പറ്റൂ. ഇത് വേറൊരു യൂണിവേഴ്സ് ആയതുകൊണ്ട് ഈ ഒരു യൂണിവേഴ്സിന് പറ്റുന്ന രീതിയിലൊരു സ്റ്റോൺ ക്രാഷ് ഇല്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കുന്നത്. അതേ സമയത്തിനും അത് ക്രാഷ് ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷമാണ് അൾട്രോൺ വീണ്ടും തിരിച്ചു വരുന്നത്. സോ അപ്പോൾ ഒരു ഈവിൾ രീതിയിലൊരു ചിരി ചിരിക്കുന്നുണ്ട് അൾട്രോൺ. എക്സ്പെഷ്യലി ഭയങ്കര ഒരു ഈവിൾ ആയിട്ടുള്ളൊരു അൾട്രോണെ നമുക്കവിടെ കാണിക്കുന്നുണ്ട്. സോ എന്തായാലും ഇതേ സമയത്താണ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ വൈബ്രേണിയം ഷീൽഡ് അല്ല ക്യാപ്റ്റൻ കാർട്ടർ യൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമുക്കവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു അൾട്രോൺ വീണ്ടും വളരെ ദേഷ്യത്തിൽ ബ്ലാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് കാർട്ടൻ കാർട്ടൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു ഷീൽഡ് എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പെഷ്യലി സോറി ക്യാപ്റ്റൻ കാർട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഷീൽഡ് ഒറിജിനലാണ്. എക്സ്പെഷ്യലി നമ്മുടെ ബ്ലാക്ക് വിഡോയുടെ കയ്യിലിരിക്കുന്നതിൽ ചെറിയൊരു സ്ക്രാച്ച് വരാണ്. എക്സ്പെഷ്യലി ആ ഒരു സ്ക്രാച്ച് വരുന്ന സമയത്ത് അത് ഒറിജിനൽ അല്ല എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് വൈബ്രേനിയം അല്ല എന്നുള്ളൊരു കാര്യം. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഹൈഡ്ര സിമ്പിൾ എന്ത് ചെയ്യുന്നുണ്ട്, ലൈറ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു ഒരു റെപ്ലിക്കേഷൻ ഇവിടെ നമുക്ക് ലൈറ്റായിട്ട് നടക്കുന്നുണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സോള എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ അൾട്രോണിൻ്റെ ഐക്കുള്ളിലേക്ക് കുത്തി ഇറക്കുന്ന ഒരു സമയത്താണ് ആ ഒരു റെപ്ലിക്കേഷൻ ഇവിടെ നടക്കുന്നത്. എക്സ്പെഷ്യലി അതേ സമയത്ത് തന്നെ കിൻമോങ്കർ ആ ഒരു ഫൈവ് സ്റ്റോൺസ് കൊടുക്കുകയാണ്. ഫൈവ് സ്റ്റോണും എടുത്തിട്ട് അത് യൂസ് ചെയ്ത് എന്ത് ചെയ്യുന്നുണ്ട്, വേൾഡിനെ മാറ്റിമറിക്കാൻ നോക്കണം. എക്സ്പെഷ്യലി വേൾഡിനെ പുതുതാക്കാനാണ് ശ്രമിക്കുന്നത്, മാറ്റാനാണ് ശ്രമിക്കുന്നത്. ആരെയും കൊല്ലാനോ കാര്യങ്ങൾക്കോ അല്ല നമ്മുടെ കിൽമോങ്കർ ശ്രമിക്കുന്നത്. പക്ഷേ എക്സ്പെഷ്യലി ഒരു സ്റ്റോൺ അവിടെ മിസ്സാണ്, സോൾ സ്റ്റോൺ, മൈൻ സ്റ്റോൺ. അത് നമ്മുടെ വിഷൻ്റെ അല്ലെങ്കിൽ നമ്മുടെ അൾട്രോണിൻ്റെ നെറ്റിയിലാണ് ഇരിക്കുന്നത്. സോ യൂണിവേഴ്സിനെ മൊത്തം മാറ്റാൻ നോക്കുന്ന പ്ലാനിങ്ങിലാണ് കിൽമോങ്കർ നോക്കുന്നത്. പക്ഷേ അത് തെറ്റായിട്ടുള്ളൊരു രീതി തന്നെയാണ്, ഒരു പ്ലാനിങ് തന്നെയാണ്. സോ ആ ഒരു സമയത്താണ് നമ്മുടെ അഡ്മിൻ സോൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ വിഷനെ അല്ലെങ്കിൽ അൾട്രോണെ ടേക്ക് ഓവർ ചെയ്തിട്ടുള്ളത്. സ്റ്റോൺസൊക്കെ എൻ്റെ സ്വന്തമാണെന്നുള്ളൊരു കാര്യങ്ങൾ പറയുന്നുണ്ട്. എസ്പെഷ്യലി അതിന് കോമിക്കിന് ആ ഒരു ആക്യുറേറ്റ് ആവുന്ന രീതിയിൽ അഡ്മിൻ സോളെ അവിടെ നമുക്ക് കാണിച്ചിട്ടുണ്ട്. ആ ഒരു അഡ്മിൻ സോൾ ഇങ്ങനെ വയറ്റിൻ്റെ നെഞ്ചിൻ്റെ അവിടെ ഇരിക്കുന്നതായിട്ട് അങ്ങനെ തന്നെയാണ് നമുക്ക് കോമിക്കിലും കാണിച്ചിട്ടുണ്ടായിരുന്നത്. സോ കിൽമോങ്കറിനെയും നമ്മുടെ അൾട്രോണെയും സെയിം ആയിട്ടുള്ള ഒരു പോക്കറ്റ് യൂണിവേഴ്സിനുള്ളിലേക്ക് നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്, ഡോക്ടർ സ്ട്രേഞ്ച് മാറ്റാണ് ക്രിയേറ്റ് ചെയ്ത ആ ഒരു പോക്കറ്റ് സ്ട്രേഞ്ചിന് ആ ഒരു പോക്കറ്റ് യൂണിവേഴ്സിനുള്ളിലേക്ക് ആക്കിയതിന് ശേഷം വാച്ചർ എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്, ഓക്കെ എവരെയും നിന്നുണ്ട് ഡയറക്റ്റ് വാച്ചർ മറ്റൊരു പോക്കറ്റ് യൂണിവേഴ്സിനുള്ളിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം
അത് സമാധാനമായിട്ട് ഒഴിഞ്ഞു പോവാണ്. സോ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഹാപ്പി എൻഡാക്കി തീർക്കുന്നുണ്ടെങ്കിലും ക്യാപ്റ്റൻ കാർട്ടർ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ചയക്കുന്നുണ്ട് അതിൻ്റെ ബ്ലാക്ക് വിഡോയുടെ ആ ഒരു യൂണിവേഴ്സിലേക്ക് പോകുന്നുണ്ട്. ബ്ലാക്ക് വിഡോ ഈ ഒരു യൂണിവേഴ്സിലുള്ള ബ്ലാക്ക് വിഡോയ്ക്ക് എങ്ങും പോകാനില്ല, എലോണാണ്. സോ അവൾ ബ്ലാക്ക് വിഡോയുടെ ഒരു യൂണിവേഴ്സ് മൊത്തം നശിച്ചു പോയല്ലോ. സാധാരണ നമുക്ക് ബ്ലാക്ക് വിഡോ വളരെ സാധായിട്ടുള്ളതായിട്ട് കാണിക്കുന്നത് എൻ്റെ. സോ അതിനുശേഷം ബ്ലാക്ക് വിഡോയെ മറ്റൊരു യൂണിവേഴ്സിലേക്ക് കൊണ്ടുപോകണം, വാച്ചറെ കൊണ്ടുപോയി ആക്കുന്നുണ്ട്. സോ അവിടെ ആ ഒരു യൂണിവേഴ്സിലെ ബ്ലാക്ക് വിഡോ മരിച്ചിട്ടുണ്ട്. എക്സ്പെഷ്യലി അവിടെ ലോക്കിയാണ് ഫുള്ള് ടേക്ക് ഓവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലോക്കി എതിർക്കാനായിട്ടൊരു ഫൈറ്റും കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നതാണ്. ബ്ലാക്ക് വിഡോയും അവിടെ പോയിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ നെറ്റ്ഫ്യൂരി പറയുന്നുണ്ട്, ഓക്കെ നീ എൻ്റെ യൂണിവേഴ്സിലെ ബ്ലാക്ക് വിഡോ അല്ല, പക്ഷേ ഞാനൊക്കെ ചൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒരു ഫൈറ്റ് അടക്കാനാണ്. ഡോക്ടർ സ്ട്രേഞ്ച് എന്നിട്ട് വളരെ കുഞ്ഞായിട്ടുള്ളൊരു പോക്കറ്റ് യൂണിവേഴ്സിനുള്ളിൽ അവർ ഒതുക്കി വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് വാച്ചറെ പറയുന്നത്, ഓക്കെ നീ ഇപ്പോൾ ഒരു കുഞ്ഞ് വാച്ചറാണ്. സോ ഇവനെ വാച്ച് ചെയ്തോളം ഈ ഒരു യൂണിവേഴ്സിനെന്നുള്ളൊരു കാര്യങ്ങൾ പറയുന്നത്, ഇവരെ ബ്രേക്ക് ചെയ്ത് ഔട്ട് വരാത്ത രീതിയിൽ പുറത്ത് വരാത്ത രീതിയിൽ മുക്കിക്കൊള്ളണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞ് വാച്ചറിനെ പോലെ ഡോക്ടർ സ്ട്രേഞ്ചിനെ ഇത് നോക്കി നിന്നോളും, ഓക്കെ ഇവർ ആ പുറത്ത് വരാത്ത രീതിയിൽ കാര്യങ്ങൾ നോക്കിക്കോളും. ആൻഡ് മറ്റൊരു കാര്യം, പോസ്റ്റ് ക്രെഡിറ്റ് സീനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കാർട്ടർ ബ്ലാക്ക് വിഡോയും തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു റിയാലിറ്റിയിൽ എക്സ്പെഷ്യലി എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ സ്റ്റീവ് ആ ഒരു ഹൈഡ്ര സ്റ്റോംബറിനുള്ളിൽ സ്റ്റീവ് ഉള്ളതുപോലത്തെ രീതിയിൽ നമുക്കൊരു പോസ്റ്റ് ക്രെഡിറ്റ് സീൻ കാണിച്ചിട്ട് ബ്ലാക്ക് വിഡോ കാണിക്കുന്നുണ്ട്, ഓക്കെ ഇങ്ങനെ ഒരു എന്ത് ചെയ്യുന്നുണ്ട് ഒരു ഹൈഡ്ര സ്റ്റോംബറിനുള്ളിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് ലൈറ്റ് ആയിട്ടൊരു പോസ്റ്റ് ക്രെഡിറ്റ് സീൻ കാണിച്ചിട്ടുണ്ട്. കാർട്ടർ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന പോലെ കാണിച്ചുകൊണ്ടാണ് നമുക്ക് എൻഡിങ് വരുന്നത് അതിനകത്ത്. സോ അതിനുശേഷം നമുക്ക് നോക്കുകയാണെങ്കിൽ മേ ബി എന്ത് ചെയ്യുന്നുണ്ട്, വാച്ചർ ആ ഒരു റിയാലിറ്റി ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലൊരു ഹെൽപ്പലായിട്ട് നിൽക്കും. ഞാൻ എല്ലാ റിയാലിറ്റിയും വാച്ച് ചെയ്യുന്നുണ്ട്, എല്ലാ ഏതൊരു റിയാലിറ്റിയിലാണെങ്കിലും ഇപ്പോൾ റൂൾസൊക്കെ ബ്രേക്ക് ചെയ്തല്ലോ വാച്ചറിൻ്റെ. ആ ഒരു വാച്ചറെന്ന് പറഞ്ഞിട്ടൊരു റൂൾസ് ഉണ്ട്, ആ ഒരു റൂൾസൊക്കെ ബ്രേക്ക് ചെയ്ത് വാച്ചറിനെ എന്ത് ചെയ്യുന്നുണ്ട്, റിയാലിറ്റിയിൽ എന്തൊരു പ്രശ്നം വന്നാലും ഞാൻ ഇടപെടും എന്നുള്ള രീതിയിലേക്കുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഇപ്പോൾ വാച്ചർ നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഇത് അവസാനിച്ചിട്ടുള്ളത്. വളരെ ക്രേസി ആയിട്ടാണ് ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം തന്നെ പറയാം. നിങ്ങൾക്ക് എന്താണ് എപ്പിസോഡ് 9 പറ്റിയിട്ട് പറയാനുള്ളത് എന്നുള്ളത് കൂടി കമൻറ്റിൽ ലീവ് ചെയ്യാം. വീണ്ടും സന്ധിപ്പും. ലവ് യു ഓൾ, ടാറ്റ, ടേക്ക് കെയർ, സ്റ്റേ ഹോം.